വെൽക്കം ബാക്ക് ടു അവർ ചാനൽ വയനാടൻ ജബർദസ്ത്. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് എക്സോട്ടിക് ബേഡ്സുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അതായത് ചെറിയ ഫിഞ്ചസ് മുതൽ വലിയ മക്കാവോസ് വരെ. ഇവരെല്ലാം വാങ്ങാനും വളർത്താനും പരിപാലിക്കാനും എല്ലാം എല്ലാവർക്കും ഇഷ്ടമാണ്. പല ബേഡ്സിൻ്റെയും പ്രൈസ് നമ്മൾ നോക്കാൻ നേരത്ത് നമ്മുടെ കിളി പോവും. ലക്ഷങ്ങൾ വരെയുള്ള കിളികൾ വരെ നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏതൊരു സാധാരണക്കാരനും വളർത്താനും പരിപാലിക്കാനും ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന കോക്ടെയിൽസിനെ പറ്റിയാണ്. നല്ലൊരു കോക്ടെയിലിനെ നമുക്ക് എങ്ങനെ സെലക്ട് ചെയ്യാം, കോക്ടെയിലിനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ കേജ് സെറ്റപ്പ്, ഏതൊക്കെ തരത്തിലാണ് നമുക്ക് കോക്ടെയിലിനെ വളർത്താൻ സാധിക്കുന്നത്, അതുകൂടാതെ അതിൻ്റെ ഫുഡ്, ഏതൊക്കെ ക്ലൈമറ്റിൽ എങ്ങനത്തെയൊക്കെ ഫുഡാണ് നമുക്കതിന് കൊടുക്കേണ്ടത്, പിന്നെ അതിൻ്റെ ബ്രീഡിങ് എന്ന് പറയുമ്പോൾ ഏത് ടൈമിലാണ് അതിന് ബ്രീഡ് ചെയ്യിപ്പിക്കേണ്ടത്, ബ്രീഡ് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ബ്രീഡിങ് സമയത്തിൽ അവരുടെ ആഹാര രീതി. അങ്ങനെ നമ്മളൊരു കോക്ടെയിലിനെ വളർത്തുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈ വീഡിയോ യൂസ് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കോക്കറ്റെയിൽസിൻ്റെ നേറ്റീവ് പ്ലേസ് ഓസ്ട്രേലിയയാണ്. അവിടെ ഈ ബേഡ്സ് എന്ന് പറയുന്നത് വൈൽഡ് ബേർഡാണ്. നമ്മുടെ ഇവിടുത്തെ തത്തകളെപ്പോലെ തന്നെ ജീവിക്കുന്ന ഒരു വൈൽഡ് ബേർഡ്സാണ് കോക്കറ്റെയിൽ. അതുകൊണ്ട് തന്നെ ഒരുവിധം ക്ലൈമറ്റ് ചേഞ്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ അതിന് സാധിക്കും. സോ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ക്ലൈമറ്റിന് വളർത്താൻ പറ്റിയ ഒരു ബേർഡാണ് കോക്കറ്റെയിൽ. അടുത്തതായി വൈ കോക്ടെയിൽ ബേർഡ്. എന്തുകൊണ്ടാണ് കോക്ടെയിൽ ബേർഡിനെ ചൂസ് ചെയ്യാൻ ഞാൻ പറയാൻ കാരണം, ഞാൻ പറഞ്ഞല്ലോ, ഒരു ബിഗിനർ എന്ന നിലയിൽ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഫസ്റ്റ് കോക്ടെയിൽ ബേർഡിനായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് അതിൻ്റെ ലുക്കും അതിൻ്റെ സൈസുമാണ്. എന്ന് പറയുന്നത് വലിയൊരു സൈസും അല്ല, എന്നാൽ അത്ര ചെറുതുമല്ല. നമ്മൾക്കൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ആ ഒരു സൈസിലാണ് ഇവരുള്ളത്. നെക്സ്റ്റ് റീസൺ എന്ന് പറയുന്നത് ഇവരെ നമുക്ക് രണ്ട് രീതിയിലും വളർത്താം. പെറ്റായിട്ടും വളർത്താം, അല്ലാതെയും വളർത്താം. നല്ലൊരു പെറ്റാണ് ഇവർ. അതുപോലെ നല്ലപോലെ സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. നല്ല കെയർ എടുത്ത് വളർത്തുകയാണെങ്കിൽ നല്ലതുപോലെ നമ്മുടെ അടുത്ത് അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്ന ഒരു ബേർഡാണ് കോക്കറ്റെയിൽസ്. ഇവരുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മിനിമം 15 മുതൽ 20 വർഷം വരെ പറയുന്നുണ്ട്. പിന്നെ അത് നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും. നല്ല കെയർ കൊടുത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തുകയാണെങ്കിൽ മിനിമം 15 മുതൽ 20 വർഷം വരെ ജീവിക്കുന്ന ഒരു ബേർഡാണ് കോക്കറ്റെയിൽസ്. പിന്നെ ഇവരെ പെറ്റായിട്ട് വളർത്തണമെങ്കിൽ നമ്മൾ മറികടക്കേണ്ട വലിയൊരു കടമ്പയാണ് ഹാൻഡ് ഫീഡിംഗ് എന്ന് പറയുന്നത്. കാരണം പറന്നു കിടക്കുന്ന ഒരു കോക്കറ്റെയിൽ ഒരിക്കലും നമുക്ക് പെറ്റായിട്ട് എടുത്ത് വളർത്താൻ സാധിക്കില്ല. കാരണം അവർ നമ്മളായിട്ട് ഇണങ്ങാനുള്ള സാധ്യതയില്ല. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കുഞ്ഞിലായിരിക്കുമ്പോൾ ആ ഒരു തൂവലൊക്കെ വരുന്ന സമയത്ത് നമ്മളെടുത്ത് ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്തുകയാണെങ്കിൽ അങ്ങനെ വളർന്നു വരുന്ന ഒരു ബേഡിനെ മാത്രമാണ് നമുക്ക് ഒരു പെറ്റായിട്ട് വളർത്താൻ സാധിക്കുകയുള്ളൂ. ഈ ഹാൻഡ് ഫീഡ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും പലർക്കും പേടിയാണ്. കാരണം ഫസ്റ്റ് തുടക്കത്തിൽ വളരെ നമുക്ക് റിസ്ക് ആയിട്ട് തോന്നുന്നതും പിന്നെ ചെയ്തു വരുമ്പോൾ വളരെ ഈസി ആയിട്ടുള്ളൊരു പ്രക്രിയയാണ് ഈ ഹാൻഡ് ഫീഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഹാൻഡ് ഫീഡ് ചെയ്ത് വളർത്താൻ ആഗ്രഹമുള്ളവർ ഈ ചെയ്യുന്ന ആരുടെയെങ്കിലും അടുത്ത് പോയി കണ്ട് മനസ്സിലാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ആ ഒരു ബേർഡിനെ അത് എഫക്റ്റ് ചെയ്യാനും അത് ഡെഡായി പോകാനും ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഹാൻഡ് ഫീഡിംഗ് എന്ന് പറയുന്നത് എളുപ്പമുള്ള പരിപാടിയാണ്. പക്ഷെ നമ്മളത് മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടുക. അല്ലാണ്ട് വെറുതെ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഗുണത്തേക്കാൾ കൂടുതൽ ദോഷമാണ് നമുക്കുണ്ടാക്കുക. ഈ കോക്ടെയിൽസിൽ തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതായത് പലതരത്തിലുള്ള കോക്ടെയിൽസ് ഉണ്ട്. നമ്മുടെ ലൂട്ടിന കോക്ടെയിൽസ്, വൈറ്റ് വേസ്ഡ് കോക്ടെയിൽസ്, ഗ്രേ കോക്ടെയിൽസ്, അങ്ങനെ ഒരുപാട്. ഇതിൻ്റെ കളറും ഇതിൻ്റെ മ്യൂട്ടേഷൻസും അനുസരിച്ച് ഇതിൻ്റെ പേര് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു തുടക്കക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒന്നെങ്കിൽ നമ്മൾ ലൂട്ടിന കോക്ടെയിൽസ് അല്ലെങ്കിൽ ഗ്രേ കോക്ടെയിൽസ് ഇതിന് വാങ്ങുന്നതായിരിക്കും ഒരു തുടക്കക്കാരന് ഏറ്റവും നല്ലത്. ഇതിൻ്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് പ്രൈസ് തന്നെയാണ്. മറ്റു കോക്ടെയിൽസിനെ അപേക്ഷിച്ച് ഇതിന് പ്രൈസ് കുറവാണ്. നമുക്ക് അഫോർഡബിളായ പ്രൈസാണ് ഇതിനുള്ളൂ. പിന്നെ ഈ ഒരു കോക്ടെയിൽസിന് നമ്മുടെ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പവർ കൂടുതലാണ്. സോ ഇവരെ വാങ്ങി ഇവരെ നമ്മൾ വളർത്തി നമുക്കൊരു എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞിട്ട് അടുത്ത വില കൂടിയ നെക്സ്റ്റ് മ്യൂട്ടേഷനിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം മ്യൂട്ടേഷൻസ് മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിന് കൊടുക്കേണ്ട കെയറിങ്ങും വ്യത്യാസം വരും. ഒരു നോർമൽ കെയറിന് അപ്പുറം നമ്മൾ ചെറിയൊരു എക്സ്ട്രാ കെയറും കൂടെ അതിന് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇതേപോലത്തെ വലിയ കെയറുള്ള ബേഡ്സിന് മേടിച്ചിട്ട് നമുക്കത് കൊടുക്കാൻ പറ്റാതെ വരികയാണെങ്കിൽ ഒബ്വിയസ്ലി അത് ഡെഡ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കത് എല്ലാം കൊണ്ടും നമുക്ക് നഷ്ടമാണ്. പൈസ നഷ്ടമാണ്, നമ്മളത്ര സമയം നഷ്ടമാണ്, പിന്നെ ഒരു കിളിയുടെ ജീവനല്ലേ. സോ അതിന് നിൽക്കാതെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ് നല്ലത്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ബേഡ്സിനെ മേടിച്ച് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ നോക്കാം.
ഇനി നമുക്ക് നല്ലൊരു ഹെൽത്തി ബേഡിനെ എങ്ങനെ ചൂസ് ചെയ്യാമെന്നും ഒരു ഹെൽത്തി ആയിട്ടുള്ള കോക്ടെയിൽ ബേഡിൻ്റെ സൈൻ എന്തൊക്കെയാണെന്നും ഒന്ന് നോക്കാം. ഇതിൽ ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഇവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, ഭയങ്കര അലേർട്ടായിരിക്കും. അതുകൂടാതെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അതാണ് ഇവരുടെ ഫസ്റ്റ് സൈൻ. അടുത്തതെന്ന് പറയുമ്പോൾ ഇവർ ഒരു ദിവസത്തിൽ ഭൂരിഭാഗം സമയം ഡേ ടൈമിൽ മോസ്റ്റ്ലി ഇവർ ഫുഡ് കഴിച്ചും വെള്ളം കുടിച്ചുമാണ് ഇവർ സ്പെൻഡ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഇവർ ആക്റ്റീവ് ആയിരിക്കും. അതുകൂടാതെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബേഡിൻ്റെ കണ്ണ് നോക്കി നമുക്ക് മനസ്സിലാവും, ഭയങ്കര ബ്രൈറ്റ് ഐസ് ആയിരിക്കും അവരുടെ. മറ്റേത് ഒരു ഹെൽത്തി അല്ലാത്ത ബേഡിന് ഒരു തൂങ്ങിയ കണ്ണു പോലെയോ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഐസ് ആയിരിക്കും കോക്ടെയിലിൻ്റെ. അവരുടെ ഗ്രൂമിംഗ് ആണ് നല്ല വെൽ ഗ്രൂംഡ് ഫെദേഴ്സായിരിക്കും അവർക്ക്. അതായത് നല്ല എപ്പോഴും ഇങ്ങനെ നല്ല ക്ലീനായിട്ട് വൃത്തിയായിട്ടായിരിക്കും അവരുടെ ഫെദേഴ്സൊക്കെ വെച്ചിട്ടുണ്ടാവുക. സോ നമുക്കത് കാണുമ്പോൾ തന്നെ നല്ലൊരു ബ്യൂട്ടിയാണ്, ഭയങ്കര രസമായിരിക്കും അതിനെ കാണാൻ തന്നെ. സോ ഇതൊക്കെയാണ് ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള കോക്ടെയിലിൻ്റെ സൈൻസ് എന്ന് പറയുന്നത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ബേർഡിനെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്തത് ഹെൽത്തി അല്ലാത്ത ഒരു കോക്ടെയിൽ ബേർഡിൻ്റെ അല്ലെങ്കിൽ വയ്യാതിരിക്കുന്ന ഒരു കോക്ടെയിൽ ബേർഡിൻ്റെ സൈൻ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നേരത്തെ പറഞ്ഞതിന് നേരെ ഓപ്പോസിറ്റാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇവർ തൂവലൊക്കെ ഇങ്ങനെ പൊഴിച്ചിടും, പ്ലക്ക് ചെയ്ത് കളയും. അതുപോലെ അവരുടെ ഫെദേഴ്സ് ഒന്നും നീറ്റായിട്ട് വെക്കത്തില്ല. മൊത്തത്തിൽ ആ കിളിയുടെ അപ്പിയറൻസ് നമുക്ക് മനസ്സിലാവും അതിനെന്തെങ്കിലും ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ടോ എന്നുള്ളത്. അടുത്ത സൈൻ എന്ന് പറയുന്നത് ഇവരെപ്പോഴും ഫ്ലോറിൽ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, അതായത് പറക്കാതെ കൂടിൻ്റെ മൂലക്കൊക്കെ പോയിട്ട് ഇരിക്കുകയാണെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാക്കാം കിളിക്ക് എന്തോ ഒരു ഡിഫിക്കൽട്ടീസ് ഉണ്ട്. കാരണം ഇവർ ഫുൾ ടൈം ആക്റ്റീവായിട്ടിരിക്കുന്ന ബേർഡ്സാണ്. ആ ഒരു സമയത്ത് ഇങ്ങനെ ഏതെങ്കിലും ഒരു സൈഡിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിരിക്കുകയാണെങ്കിൽ കിളിക്ക് എന്തോ ഒരു വയ്യായ്ക ഉണ്ടെന്ന് മനസ്സിലാക്കണം. അടുത്ത സൈൻ എന്ന് പറയുന്നതാണ് ബ്രീത്തിങ് പ്രോബ്ലം. ഈ ബ്രീത്തിങ് പ്രോബ്ലം എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മൾ കിളീനെ നന്നായിട്ട് ഒബ്സർവ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവർക്ക് ആ ഒരു ഡിഫിക്കൽറ്റി ആയിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യുന്നതിന് പ്രോബ്ലം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ആക്ഷൻ എടുക്കണം. അടുത്തൊരു മെയിൻ സൈനാണ് ഇവർ ഉറങ്ങാതിരിക്കുമ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുക. അതായത് ഈ ഒരു ഡേ ടൈമിലൊക്കെ ഇവരിങ്ങനെ ഒറ്റക്കാലിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കാണുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം കിളിക്ക് എന്തോ ഒരു വയ്യായ്ക ഉണ്ടെന്ന്. അതുപോലെ തന്നെയാണ് അവരുടെ കണ്ണുകൾ. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അവരുടെ ഐസ് എന്ന് പറയുന്നത് വളരെ ബ്രൈറ്റ് ആയിരിക്കും. അപ്പോൾ ആ കണ്ണിൻ്റെ കളറിന് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും അത് ശ്രദ്ധിച്ച് അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു വയ്യാതിരിക്കുന്ന ബേഡിൻ്റെ സൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ നമ്മളത് വെറുതെ വിട്ട് കളയാണ്ട് തുടക്കത്തിൽ തന്നെ അതിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തണം. അടുത്തതായിട്ട് ഈ കോക്ടെയിൽസിൻ്റെ കേജ് സെറ്റപ്പ്. നമ്മളൊരു കോക്ടെയിലിനെ വളർത്താൻ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് ഇതിനെങ്ങനെ വളർത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു കൂട്ടിലിട്ടാണോ അല്ലെങ്കിൽ ഒരു ഓപ്പൺ ഏവിയറിയിൽ പറത്തി വളർത്താനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫ്രീ ആയിട്ട്. ഒരു ഏവിയറി കോൺസെപ്റ്റിലാണ് നിങ്ങൾ ബേർഡിനെ വളർത്താൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കേണ്ടി വരുന്ന കെയർ എന്ന് പറയുന്നത് കുറച്ച് മതി, നമുക്ക് ആ ഒരു റിസ്ക് കുറവാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ഒരു ബേർഡിനെ മേടിക്കുമ്പോൾ ആ ഒരു ബേർഡ് ചെറിയ കൂട്ടിലാണെങ്കിൽ കൂടി ചെറിയ ചെറിയ കേജുകളിലാണെങ്കിലും അല്ലെങ്കിൽ അതൊരു വലിയ ഏവിയറിയിൽ വളർന്നു വന്ന ബേർഡാണെങ്കിൽ കൂടി നമുക്ക് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ഏവിയറിയിൽ മേടിച്ചിടാം. അവരതുമായിട്ട് അക്സെപ്റ്റ് ചെയ്തോളും, വലിയ സീൻ ഉണ്ടാവില്ല. കാരണം അവർ ഓൾറെഡി പറഞ്ഞല്ലോ അവരോട് വൈൽഡ് ബേർഡാണ്. അതുകൊണ്ട് തന്നെ ആ ഏവിയറായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ അവർക്ക് സാധിക്കും. ഇനി നിങ്ങളൊരു കേജ് സെറ്റപ്പിലാണ്, ചെറിയൊരു കൂടുകളിലിട്ട് വളർത്താനാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ബേഡിനെ ചൂസ് ചെയ്യുമ്പോൾ അതേ രീതിയിൽ വളർന്നു വന്ന ഒരു ബേഡിനെ എടുക്കുന്നതാണ് നല്ലത്. കാരണം ഒരു ഏവിയറി സെറ്റപ്പിൽ വളർന്നു വന്ന ഒരു ബേർഡിനെ നമ്മളൊരു ചെറിയൊരു കേജിലേക്ക് മാറ്റുമ്പോൾ നോർമലി അതിനൊരു സ്ട്രെസ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും ഫ്രീ ആയിട്ട് പറന്ന് നടന്നത് പെട്ടെന്നൊരു കേജിലേക്ക് ചെറിയൊരു കൂടിലേക്ക് മാറ്റുമ്പോൾ അതിന് ഒരു സ്ട്രെസ്സ് അത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് എല്ലാ ബേഡ്സിനും ഇങ്ങനെ വരുന്നല്ല, അങ്ങനെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്. ഇനി അവരുടെ ഒരു കൂട് നമ്മൾ ഉണ്ടാക്കുമ്പോൾ മിനിമം ആ കൂടിനൊരു 3 അടി നീളവും 2 അടി വീതിയും 2 അടി ഹൈറ്റും ഉണ്ടായിരിക്കണം. കാരണം അതിൻ്റെ ഉള്ളിലും അവർക്കൊരു ഫ്ലൈ ചെയ്യാനുള്ള ഒരു സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഹെൽത്തിന് അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അതുകൂടാതെ തന്നെ നമുക്ക് അതിനുള്ളിൽ അവർക്കൊരു ഫുഡ് വെക്കാനുള്ള സ്പേസ്, വെള്ളം വെക്കാനുള്ള സ്പേസ്, അതുപോലെ എന്തെങ്കിലും ഒരു ടോയ്സ് തൂക്കിയിടാനോ അതിനുള്ളൊരു സ്പേസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. ഈ വെള്ളം വെക്കുമ്പോൾ തീരെ ചെറിയ ബോട്ടിലുകളിൽ വെക്കാതെ അത്യാവശ്യം ഒരു വലിപ്പമുള്ള ബേസിനിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചൂട് കൂടുമ്പോൾ അവർക്ക് ആ ഒരു ഹീറ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഈ വാട്ടർ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബോട്ടിലാണെങ്കിൽ അവർക്കത് സാധിക്കില്ല. അത്യാവശ്യം ഒരു ബേസിനിൽ വെക്കുകയാണെങ്കിൽ അത് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മൾ ഈ വെച്ചു കൊടുക്കുന്ന വെള്ളം എന്നും വൈകുന്നേരം എടുത്ത് മാറ്റാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്തായാലും കേജ് സെറ്റപ്പിലായിരിക്കുമ്പോൾ അവരുടെ മോശം കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അവർ കുടിക്കുന്നതിലൂടെ കൂടുതൽ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. സോ ഒരു വൈകുന്നേരം 6 മണിയോട് കൂടിയിട്ട് നമ്മൾ വെള്ളം എടുത്ത് മാറ്റുക. പിറ്റേ ദിവസം രാവിലെ ഫ്രഷായിട്ട് നല്ല വെള്ളം വെച്ച് കൊടുക്കുക. സോ അത് അവരുടെ ഹെൽത്തിന് വളരെ നല്ലതായിരിക്കും.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഒരു കേജ് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു കോക്ടെയിലിനെ നമുക്ക് വാങ്ങുവാനും വളർത്താനും സാധിക്കുന്നതാണ്. സോ ഈ ഒരു വീഡിയോൻ്റെ അടുത്ത പാർട്ടിൽ നമ്മൾ കോക്ടെയിലിൻ്റെ ആഹാര രീതികളെ പറ്റിയും അവരുടെ ബ്രീഡിംഗ് സമയത്ത് നമ്മളെടുക്കേണ്ട കെയറിനെ പറ്റിയും ഡീറ്റെയിൽ ആയി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഷെയർ ചെയ്തത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളാണ്. ഇതുകൂടാണ്ട് കുറേ കാര്യങ്ങൾ വേറെ ഉണ്ടാകാം. അതറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലുള്ള കിളികളെ വളർത്താൻ താല്പര്യമുള്ളവർക്ക് അത് എന്തായാലും ഒരു ഹെൽപ്പായിരിക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ടിൽ ദെൻ ബൈ ഫ്രം വയനാടൻ ജയപ്രദേശ്.